ഹലോ എവ്രിവൺ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഫ്രണ്ട്സ്. നസീമാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, എല്ലാവർക്കും ഒരു ഡൗട്ട് വേണം, എടാ ഫെബ്രുവരി മാസത്തിലേക്ക് നമുക്ക് പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന, ഫെബ്രുവരി ഒരു മിഡിൽ ടൈമിനുള്ളിലൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ഒരു മാസ്റ്റർ സിനിമ എന്തുകൊണ്ട് പെട്ടെന്ന് സഡൻലി January 29th ആമസോൺ പ്രൈമിൽ വന്നു എന്നുള്ളൊരു ഡൗട്ട്. സോ അതിനെ പറ്റിയിട്ട് ഇപ്പോൾ കൂടുതലായിട്ട് ചർച്ച ചെയ്ത് പോകുന്നൊരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ വന്നത്. അതായത് മാസ്റ്റർ OTT സീക്രട്ട് എന്താണെന്നുള്ളൊരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകണം. ബട്ട് അതെല്ലാം നോക്കുന്നതിന് ആദ്യമേ പറയാനുള്ള ഒരു കാര്യം, ഇത് മിക്കവാറും എല്ലാവരും അറിഞ്ഞാണ്, എങ്കിലും അറിയാത്ത ആൾക്കാർക്ക് ജസ്റ്റ് ഇതാണ് സംഭവം എന്നുള്ളത് ഒന്ന് പറയണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ബട്ട് അതെല്ലാം നോക്കുന്നതിന് ആദ്യമേ പറയാനുള്ളൊരു കാര്യം, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവായി ചാനലിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്യുക. ഞാൻ ചെയ്യുന്ന മറ്റു വീഡിയോയിലൊക്കെ നോട്ടിഫിക്കേഷൻസ് ഓരോന്നായിട്ട് വരുന്നതായിരിക്കും. ദാപോയ് ദേവന്ന് പറഞ്ഞ നടക്ക ഒരു 3 മിനിറ്റിനുള്ളിൽ പറഞ്ഞു തീർക്കാം. അതിൻ്റെ ഒരു ഫാക്റ്റ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മളെ ഈ ഒരു January 30th റിലീസ് ചെയ്ത മാസ്റ്റർ സിനിമ നമുക്കറിയാം തിയേറ്ററിൽ വളരെ വലിയ രീതിയിൽ നല്ലൊരു പ്രോഫിറ്റ് സോണിൽ പോയി എന്നുള്ളൊരു കാര്യം, ഏകദേശം 250 crore വരേക്കും കളക്ട് ചെയ്തു എന്നുള്ളൊരു കാര്യങ്ങൾ നമുക്ക് റിപ്പോർട്ട് വന്നതായിരുന്നു. സോ ഈ 250 crore 240 crore 60 crore എന്നൊക്കെ പറയുന്ന ഈ ഒരു കളക്ഷൻസ് ഇവർ ഈ ഒരു തിയേറ്റേഴ്സ് ഓണേഴ്സിൽ മാക്സിമം നമുക്ക് ഈ ഒരു ലോക്കൽ ഒരു സിറ്റിയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നല്ല രീതിയിലൊരു കളക്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല സിറ്റി സൈഡിലാണെങ്കിലും നല്ല രീതിയിൽ എത്രമാത്രം മാക്സിമം ഫാൻസുകാർക്കും സാധാരണക്കാർക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു ഫിലിം ഇൻഡസ്ട്രി ഈ ഒരു ലെവലിൽ ഡൗൺ ആയി പോകാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മുടെ തിയേറ്റേഴ്സ് ഇൻഡസ്ട്രി ഈ ഒരു ലെവലിൽ ഡൗൺ ആയി പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏതൊക്കെ ലെവലിലാണെന്നുള്ളൊരു കാര്യം നമുക്കറിയാം. സോ ആ ഒരു ലെവലിൽ സപ്പോർട്ട് ചെയ്ത് സിനിമ അത്രമാത്രം വളരെ വലിയ രീതിയിലൊരു റെക്കോർഡ് കളക്ഷൻ നേടിയിട്ടുണ്ടായിരുന്നു. അതുമൊന്ന് ആലോചിച്ച് നോക്കുക, 50% ഒക്യുപ്പൻസിയിലാണ് ഈ ഒരു മൂവി ഇത്രയും കളക്ഷൻ നേടിയിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു കളക്ഷനൊക്കെ നേടിയിട്ട് നമ്മുടെ ഈ ഒരു പ്രൊഡ്യൂസേഴ്സ് പോയിട്ട് ഡയറക്റ്റ് കളക്ഷൻ മേടിക്കുന്ന ടൈമിലാണ് ഒരു ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ആൾറെഡി നമ്മുടെ തിയേറ്റേഴ്സ് ഓണേഴ്സുകൾ പറഞ്ഞൊരു കാര്യം 50% ഒക്യുപ്പൻസി ആയിരുന്നു. സോ ഇത്രയും നമുക്ക് കളക്ട് കിട്ടിയിട്ടുള്ളൂ ഇതാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു എമൗണ്ട് കൊടുത്തപ്പോൾ പ്രൊഡ്യൂസേഴ്സ് ഒന്ന് സ്റ്റക്കായി നിന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൾറെഡി ട്വിറ്ററിൽ നോക്കിക്കഴിഞ്ഞാലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നോക്കിക്കഴിഞ്ഞാലും എല്ലാ പ്ലാറ്റ്ഫോമിൽ നോക്കിക്കഴിഞ്ഞാലും സിനിമ 200 crore 250 crore 260 crore എന്ന് പറഞ്ഞിട്ട് വേറൊരു ലെവലിൽ ഒരു ട്രെൻഡിങ് ന്യൂസ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതെന്താണ്ടാ നിങ്ങൾ ഇതിൻ്റെ പകുതി കൊണ്ടുവന്ന് തരുന്നത് എന്നുള്ളൊരു കാര്യങ്ങൾ ചോദിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, നമ്മളതിനെ ലൈറ്റായിട്ടൊന്ന് ഒന്ന് ഇറിറ്റേറ്റ് ആയി എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതിനുശേഷം നിന്നൊന്ന് ആലോചിച്ചിട്ട് ഓക്കെ നിങ്ങൾക്ക് തിരിച്ച് ഞാനൊരു മറുപടി പറയാം, സിനിമ ഇപ്പോൾ റണ്ണായിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇപ്പം തിയേറ്ററിൽ നല്ല രീതിയിൽ സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ എന്താണെങ്കിലും നമ്മൾ സിനിമ എന്ത് ചെയ്യുന്നുണ്ട് വിജയുടെ അടുത്തൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് എന്താണെന്നുള്ളൊരു കാര്യം സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് വിജയുടെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ നമ്മുടെ തളപതി പറയുന്നൊരു കാര്യം, തളപതി ചിന്തിച്ചിരുന്നത് ഓക്കെ 250 crore ക്ലബ്ബ് നല്ല രീതിയിലൊരു വരുമാനമൊക്കെ കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചപ്പോൾ തിയേറ്റേഴ്സ് ഓണേഴ്സിൽ 50% ഒക്യുപ്പൻസിൽ വന്നുകൊണ്ട് അതിൻ്റെ ഒരു വരുമാനം കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ആ ഒരു എമൗണ്ട് കൊടുത്തപ്പോൾ അത് വളരെ വലിയ രീതിയിൽ അവർക്ക് എന്തായാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം വെളിയിൽ വളരെ വലിയ രീതിയിൽ നല്ലൊരു റെക്കോർഡ് കിട്ടിയെന്ന് റെക്കോർഡ് കളക്ഷൻ ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തളപതി തന്നെ റൈറ്റായിട്ട് ഒന്ന് ആലോചിച്ചു എന്ന് പറയുന്നുണ്ട്. തിയേറ്റേഴ്സ് ഓണേഴ്സിനെ പ്രതീക്ഷിച്ചാണ് ഇത്രമാത്രം, അതായത് ആദ്യം ഒരു 35 crore ഒക്കെ ആമസോൺ പ്രൈം പറഞ്ഞപ്പോൾ ഇല്ല ഞാൻ ഈ ഒരു OTT പ്ലാറ്റ്ഫോമിൽ കൊടുക്കുന്നില്ല, ഞാൻ എന്താണെങ്കിലും കൂട്ടിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു 35 അപ്രോക്സിമേറ്റ്ലി ആ ഒരു ലെവലിലൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും തിയേറ്റേഴ്സിലെ ഈ ഒരു സിനിമ റിലീസ് ചെയ്യുള്ളൂ എന്നുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞ് ദൃഢനിശ്ചയത്തോടുകൂടി തിയേറ്റേഴ്സിൽ ഓണ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ബട്ട് ആൻഡ് ദ ഫൈനൽ ടൈമിൽ ഈ ഒരു ലെവലിൽ അവരൊരു പണി കൊടുത്തപ്പോൾ തളപതി ഒന്ന് ആലോചിച്ചു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് ഫെബ്രുവരിയിൽ നിന്നുള്ള ആ ഒരു ആമസോൺ പ്രൈമിന് നമുക്ക് എന്ത് ചെയ്യാം January 29th കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ആമസോൺ പ്രൈമുമായിട്ട് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ ആമസോൺ പ്രൈം ഇയർലി ഇത്രയും മുമ്പേ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു 50 crore അധികമായിട്ട് കൊടുത്തു, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട് ഒരു 15 ഒരു 15 crore അധികമായിട്ട് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ടോട്ടലായിട്ട് അപ്രോക്സിമേറ്റ്ലി റൗണ്ട് അപ്പ് ചെയ്ത് ഒരു 50 crore സിനിമ ആമസോൺ പ്രൈമിന് കൊടുത്തു എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. സോ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു തിയേറ്റേഴ്സ് ഓണേഴ്സും ഈ ഒരു പ്രൊഡ്യൂസേഴ്സും തമ്മിൽ ലൈറ്റായിട്ട് ഒരു ഇറിറ്റേറ്റിങ്ങിലൊരു ചെറിയൊരു ഉടായ്പ് തിയേറ്റേഴ്സ് ഓണേഴ്സ് കാണിച്ചതുകൊണ്ടാണ് ഈ ഒരു ലെവലിൽ ഇത്രയും പെട്ടെന്ന് ആമസോൺ പ്രൈമിൽ വന്നതെന്നുള്ളൊരു കാര്യമാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ ഒരു ലെവലിൽ ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ബട്ട് എങ്കിൽ പോലും ഇത് ട്രൂ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കാര്യം കമൻറ്റിൽ ഇലിവേ. ആൻഡ് അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം വളരെ വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ മാസ്റ്റർ മൂവിയുടെ കളക്ഷനിൽ ഈ ഒരു ലെവലിൽ തിയേറ്റേഴ്സ് ഓണേഴ്സിൻ്റെ പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മൂവി ഇനി വരാൻ പോകുന്ന ബിഗ് ബഡ്ജറ്റ് മൂവീസൊക്കെ ഡയറക്റ്റ് OTT പ്ലാറ്റ്ഫോമിൽ വരോ അതോ എല്ലാം ഡയറക്റ്റ് തിയേറ്ററിലാണോ വരുന്നത് എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരുന്നതുകൊണ്ട് തന്നെ അത് നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന സിനിമകൾ എത്ര ആയിരിക്കും, ഈ ഒരു OTT വരോ അല്ലെങ്കിൽ ഈ ഒരു തിയേറ്ററിൽ വരോ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കമൻറ്റിൽ ലീവ് ചെയ്യുക. ആൻഡ് മാസ്റ്റർ സിനിമയ്ക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു പറയുന്ന കളക്ഷൻസ് കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കാര്യം കമൻറ്റിൽ ലീവ് ചെയ്യുക. ആൻഡ് അടുത്ത മറ്റൊരു വീഡിയോ വരുന്നവർക്കും മീണ്ടും സദ്യപ്പം. അണ്ടിൽ ദാൻ ബൈ നസീം സൈനിങ് ഓഫ് യു, ലവ് യു ഓൾ, ടാറ്റ ടേക്ക് കെയർ, സ്റ്റേ ഹോം, ടാറ്റ ബൈ ബൈ, ഫീസ് ഓർ ഗൈസ്, ടിയേഴ്സ്, ലവ് യു ഓൾ, ടാറ്റ ടേക്ക് കെയർ. തിയേറ്റേഴ്സ് ഓണേഴ്സ് കാണിച്ച് ഈ ഒരു പരിപാടി അത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതും കമൻറ്റിൽ ലീവ് ചെയ്യുക. ടാറ്റ.